हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതിലെ 39 ശ്ലോകം വരെ നമ്മൾ പഠിച്ചു. ഇന്ന് 40ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന് ജ്ഞാനം പറഞ്ഞു കൊടുക്കായിരുന്നു അല്ലെ. എന്താണ് ആത്മാവിനെ കുറിച്ചും ആത്മാവിന്റെ സവിശേഷതകളെ കുറിച്ചും ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ഒക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. അത്രയല്ല നമ്മൾ നിർത്തിയത്. ഇനി ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് ഭഗവാൻ. ഭക്തിയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടല്ലേ ഭക്തിയോഗത്തിലേക്കാണ് ഇനി കടക്കുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. നോക്കിയോ, എല്ലാവരും മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞതൊക്കെ? മനസ്സിലാവുന്നുണ്ട്. കുറച്ച് പറ്റാണ്ടാവുമ്പോ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ തുടങ്ങാം. 10 ശ്ലോകം കഴിയുമ്പോ ഒന്ന് തന്നെ ഉറപ്പിച്ചാ മതി. മിക്കവാറും ഈ അധ്യായം 4 ദിവസം പോകും തോന്നുന്നു. 20 39 വരെ എടുത്തു അല്ലെ. ഹരേ കൃഷ്ണ. 39 വരെ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 40. അപ്പൊ നമ്മൾ ലാസ്റ്റ് ശ്ലോകത്തിൽ വന്ന് നിന്നത് 39ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇപ്പൊ അപഗ്രഥനാത്മകമായ പഠനത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് വിവരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭക്തിയോഗത്തെ കുറിച്ച് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇനി ഭഗവാന് വേണ്ടി ചെയ്താലുള്ള ഗുണം എന്ത് എന്നുള്ളതൊക്കെയാണ് ഇനി അടുത്തതില് പറയാനായിട്ട് പോകുന്നത്. ശ്ലോകം 40. ഓം നമോ ഭഗവതേ വാസുദേവായ. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പറഞ്ഞല്ലേ ഭക്തിയെ കുറിച്ച്. ഇനി അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അവിടെ എന്തില്ല? ലാഭവും നഷ്ടവും ഒന്നുമില്ല. ഭഗവാന് വേണ്ടി ചെയ്യുന്നതിൽ ചെറിയൊരു കാര്യം പോലും, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു കാര്യം പോലും നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ നഷ്ടവും ലാഭവും ഒന്നുമില്ല. ചെറിയൊരു കാര്യം ചെയ്താൽ പോലും നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. കൃഷ്ണാവബോധത്തോടെ അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ത്? കർമ്മത്തിന്റെ വിശിഷ്ട അതീന്ദ്രിയ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയെ നോക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യാന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തില് ഏറ്റവും വൈശിഷ്ട്യമായ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത് അതാണ്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും വിഘ്നങ്ങൾ ഉണ്ടാകില്ല, ഒരിക്കലും അത് നഷ്ടത്തിലും കലാശിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതൊരു ചെറിയൊരു ശതമാനം മാത്രമാണെങ്കിൽ പോലും അതിനെന്ത് ലഭിക്കും? പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. അത് ദേഹനാശത്തിന് ശേഷവും കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവൃത്തികള് ദേഹത്തിന്റെ നാശത്തിന് ശേഷവും അത് കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് അത് എന്ത് സംഭവിക്കുന്നില്ല? നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതിന്റെ ഫലങ്ങള് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അത് ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് ആ കൃഷ്ണാവബോധത്തിലേക്ക് അത് നയിച്ചുകൊണ്ടേയിരിക്കും. ദേഹം നശിച്ചാൽ പോലും, അതായത് അടുത്തൊരു ശരീരം വരുമ്പോഴും നമുക്കത് അവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്ന അർത്ഥം. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താച്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവര്, അതായത് കൃഷ്ണാവബോധത്തിലേക്ക് തിരിയുന്നവർ ആരായിരിക്കും? നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം. അവർക്ക് ഓരോരോ ലക്ഷ്യമുള്ളൂ. എന്താണ്? ഭഗവാനെ പ്രാപിക്കാന്ന് മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളിലായിരിക്കും. അപ്പൊ ദൃഢനിശ്ചയം ഇല്ലാത്തവരാണെങ്കിലോ അവരുടെ ബുദ്ധി പല ശാഖകളിലായിരിക്കും. അവർക്ക് ലക്ഷ്യവും പലതായിരിക്കും. അവർക്ക് ഒരു ലക്ഷ്യമല്ല, അവർക്ക് എന്താണെന്ന് അവർക്ക് നിശ്ചയം ഉണ്ടാവില്ല. പക്ഷെ
കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ആകെ ഒരു ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കാന്ന് മാത്രമാണ്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെയാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ആ ജീവിതത്തിന്റെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ വിശ്വാസം, ദൃഢമായ വിശ്വാസമാണ് എന്ത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്യുന്ന നല്ലതോ ചീത്തയായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലത്തിന്റെ അനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക. അപ്പൊ അതിന്റെ അതാണ് കാമ്യകർമ്മങ്ങൾ. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ എങ്ങനെയാണ്? ഈ നിരപേക്ഷ തലത്തിൽ നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും എന്തില്ല? നന്മ തിന്മ എന്ന് പറഞ്ഞ രണ്ട് ഇല്ല. നമുക്ക് ഒരേ ഒരു കാര്യമുള്ള എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നു, ഭഗവാന് സമർപ്പിക്കുന്നു. അവിടെ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ വരുന്നില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം സമർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണനെ സംതൃപ്തനാക്കാമെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്കൊരു വ്യക്തി, നമ്മളൊരു കുടുംബം, സമൂഹം, രാഷ്ട്രം, സമുദായം എന്നീ വേണ്ട എല്ലാവർക്കും സേവനം അർപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാണ്. ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ ഭഗവാന് സംതൃപ്തനാക്കാൻ നമുക്ക് സാധിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ കുടുംബത്തിലുള്ളവരും, സമൂഹത്തിലുള്ളവരും, രാഷ്ട്രത്തിലുള്ളവരും, മനുഷ്യ സമുദായത്തിലുള്ളവരും എല്ലാവർക്കും സേവനം അർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും എന്ത് കിട്ടാണ്? അവിടെ സംതൃപ്തി കിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട്, ഭഗവാനെ സംതൃപ്തനാക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ട് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുടുംബം, സമൂഹം, രാഷ്ട്രം, സമുദായം ഏതും ആയിക്കോട്ടെ മറ്റെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ, അവരെയും കൂടി സേവിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ സാധിക്കുള്ളൂ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പോ ഒരു ഗുരുവിന്റെ സഹായത്തോടെ, ആ ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ മാത്രമാണ് ഭഗവാനോടുള്ള സേവനം, കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കും. നമുക്ക് ആധികാരികമായിട്ടുള്ള ഒരു ഗുരു ഉണ്ടാവണം. ആ ഗുരുവിലൂടെ ആയിരിക്കണം നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്. അതായത് കുറെ തത്വങ്ങളൊക്കെ ഉണ്ടാവും, നിയാമക തത്വങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ആരുണ്ടാവും? ഒരു ഗുരു ഉണ്ട്. ആ ഗുരുവിലൂടെ ആ ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ കൃഷ്ണാവബോധ സേവനം നമുക്ക് ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കും. ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ ആര് സന്തോഷിക്കും? ഭഗവാൻ സന്തോഷിക്കും. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തില് ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാനാണ് ഗുരു എന്ന് പറയുന്നത്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദാവാദാരദാ പാർത്ഥാനാന്യദസ്തീതി വാദിനഃ കാമാത്മാന സ്വർഗപരാ ജന്മ കർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതീം പതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപ്രവൃത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നില്ലെന്ന് ബാധിക്കുന്നു. ഇവിടെ പറയുന്നത് എന്താണ്? സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? സാധാരണ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തർ. അപ്പൊ നമ്മളെ വേദശാസ്ത്രങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? വേദസൂക്തങ്ങൾ, അതായത് വേദസൂക്തങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ആ വേദത്തിന്റെ ഒരു ക്യാപ്സ്യൂൾ, സംക്ഷിപ്ത രൂപത്തിനാണ് വേദസൂക്തങ്ങൾ പറയല്. അപ്പോ ഈ വേദങ്ങളില്, ശാസ്ത്രങ്ങളില് നമ്മളെ എന്ത് പറയുന്നുണ്ട്? കർമ്മകാന്ഡം ഉണ്ട് നമ്മളിൽ, അല്ലെ? കർമ്മകാന്ഡം ഉണ്ട്, ജ്ഞാനകാന്ഡം ഉണ്ട്. അങ്ങനെ ആ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ഉണ്ട് അതില്. ആ കർമ്മങ്ങള് ആസക്തരായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഇപ്പൊ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, ധന്യമായ പുനർജന്മം കിട്ടാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കിട്ടാൻ, പ്രഭാവം,
എന്നിവയ്ക്ക് വേണ്ടിയിട്ട് വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ഇത്തരത്തിലുള്ള വേദങ്ങളിൽ അല്പബുദ്ധികൾ ആസക്തരായിട്ട് മാറും. അല്പബുദ്ധി ഉള്ളവരെന്താണ്, അതായത് ഭഗവാനെയാണ് നമ്മൾ സേവനം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളില് വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളില് ആസക്തരാകും. അതായത് ഇന്ദ്രിയ സുഖ പൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവര് അതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് വേറെ ഒന്നുമില്ല എന്ന് അവർ വാദിക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ളവർ എന്താ വിചാരിക്കുന്നത്, ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് വേറെ ഒന്നുമില്ല, സ്വർഗത്തിൽ പോകാം, പുനർജന്മം, നല്ലൊരു പുനർജന്മം കിട്ടുക എന്ന് മാത്രമാണ് ആര് ചിന്തിക്കുന്നത്, ഇത്തരത്തിലുള്ളവര് വേദാവാദരത എന്ന് പറയുന്നവര്, അത്തരത്തിലുള്ളവര് ചിന്തിക്കുന്നത്. അത് വാദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവര്, അതായത് ഭഗവത് സേവനമല്ല അവരുടെ ലക്ഷ്യം. അവരെന്താണ്, അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, ഫലകാംക്ഷയോടെ കർമ്മം ചെയ്യാന്നുള്ളതാണെന്നാണ് അവര് വാദിക്കുന്നത്. ശാസ്ത്രങ്ങളിലൂടെ നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതല്ല, സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ശ്രമിക്കാന്നുള്ളതാണെന്ന് അവര് പറയും. സാധാരണ മനുഷ്യൻ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവങ്ങളായ കർമ്മങ്ങളാൽ എത്രയും ആസക്തരാകും. അപ്പൊ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഭഗവത് സേവനം, ഭഗവത് സാക്ഷാത്കാരമാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഈ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലേച്ഛാപൂർവമായിട്ടുള്ള ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ആസക്തരാകും. അക്കൂട്ടർക്ക് അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മങ്ങളിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ ഇത്തരത്തിലുള്ളവർക്ക് എന്താണ്, കൃഷ്ണാവബോധത്തോടെ ആ സുനിശ്ചിതമായിട്ടുള്ള കർമ്മങ്ങളിൽ മനസ്സുറപ്പിക്കാനായിട്ട് പ്രയാസം കൂടുതലായിരിക്കും. കാരണം അവരെന്തിലാണ് ആകൃഷ്ടരായിരിക്കുന്നത്, കർമ്മകാണ്ഡത്തില്, അതായത് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നതിലാണ് അവര് ആസക്തരായിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ കൃഷ്ണാവബോധത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഈ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഈ ഭൗതിക ഐശ്വര്യത്തില് സുഖാനുഭവങ്ങളില് അത്യാസക്തരായവര്, ഇതുകൊണ്ട് പരിഭ്രാന്തരായവർ, അവർക്ക് എന്തുണ്ടാവില്ല, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവില്ല. കാരണം ഈ ഭൗതികമായ സുഖ സൗകര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല, നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഭഗവത് സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവില്ല. നമുക്കൊരു ഉറച്ച മനസ്സ് നമുക്ക് ഉണ്ടാവില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്ന്, ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കണം. അപ്പോ നമ്മുടെ വേദങ്ങളിലെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങളാണ്. ആ 3 ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട്, 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കണം. ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും, ഈ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആത്മാവിൽ മനസ്സുറപ്പിക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കണം, പിന്നെ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും മുക്തനായിട്ട് ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അർജുനനെ അതീന്ദ്രിയമായ മേഖലയിലേക്ക് ഉയർത്താനാണ് ഇവിടെ ആര് ഉപദേശിക്കുന്നത്, കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായിട്ടുള്ള ആദ്യത്തെ കാൽവെപ്പാണെന്ത്, ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അതാണ് ആദ്യത്തെ കാൽവെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ നേരിടാനായിട്ട് നമ്മൾ പഠിക്കണം. ആ ദ്വന്ദ്ങ്ങളെ സഹിക്കാനുള്ള കഴിവ് നേടി ലാഭനഷ്ടത്തെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് നമ്മൾ മുക്തനാകണം. അപ്പൊ നമ്മള് ഇത്തരത്തില് നമ്മളെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾ മാറി നമ്മുടെ ഉത്കണ്ഠകളിൽ നിന്നെല്ലാം നമുക്ക് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്ന ഭഗവാന്റെ കാരുണ്യം മാത്രമുള്ളവർക്ക് എന്താണ് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുക. അപ്പൊ ഭഗവാന്റെ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. യാവാനാർത്ഥ ഉത്പാനെ സർവതാ സംപ്ലുതോതകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യങ്ങളെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒരു കൊച്ചു കുളത്തിന്റെ ആവശ്യം നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, ഒരു ജലസംഭരണി കൊണ്ട് സാധിക്കും. കാരണം ജലത്തിന്റെ ഉപയോഗമാണ്. അപ്പൊ ഇത് രണ്ടിലും നമുക്ക് ആ ജലണ്ടത് നടക്കും. അതേപോലെ തന്നെ വേദങ്ങളെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, വേദങ്ങളിൽ അധിഷ്ഠിതമായത് അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് സാധിക്കും. കാരണം എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്,
അതിലധിഷ്ഠിതമായിട്ടുള്ളത് എന്താണ്? ഭഗവാനെ കുറിച്ചാണ്. ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് എല്ലാ ലക്ഷ്യം. അപ്പൊ അതിന്റെ ഉൾപ്പൊരുൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം, എല്ലാത്തിന്റെയും വേദത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ജലസംഭരണിയിലും കുളത്തിലും കോമൺ ആയിട്ട് എന്താ ഉള്ളത്? വെള്ളമാണുള്ളത്. അതുപോലെ തന്നെ ആ വേദങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളത് അതിന്റെ ഉൾപ്പൊരുൾ അറിയാനായിട്ട് ഇത് രണ്ടും ആരാണ്? അപ്പോൾ അവിടെ ഭഗവാൻ തന്നെയാണുള്ളത്. അതിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ചറിയാം, ഭഗവാനും താനുമുള്ള ബന്ധത്തെ കുറിച്ചറിയാം, ശാശ്വതമായ ഒരു ബന്ധം അതറിയാനായിട്ട് ഉള്ള വഴിയാണ് എന്ത്? ഇത് ആത്മസാക്ഷാത്കാരത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. അതിനുള്ള ആദ്യത്തെ കാൽവെപ്പാണ് എന്ത്? നമ്മുടെ നാമജപം, മഹാമന്ത്രജപം. ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളുന്ന വ്യക്തിയാണ് ആര്? വേദാന്തി എന്ന് പറയുന്നത്. ഉത്തമനായിട്ടുള്ള ഒരു വേദാന്തി നാമം ജപിക്കുമ്പോ പരമാനന്ദം കൊള്ളുക. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. നമ്മളെ ശാസ്ത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, അന്തിമ ലക്ഷ്യം എപ്പോഴും അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മള് നാമം ജപിക്കും തോറും നമുക്ക് എന്ത് കിട്ടും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആചാര്യന്മാരൊക്കെ പറയുന്നതാണ്, നമ്മള് സാധാരണ അത്തരത്തിലുള്ള വ്യക്തികൾ, ആചാര്യന്മാരായിട്ടുള്ളവർക്ക് 16 റൗണ്ട് നാമം ജപിക്കാന്നുള്ളതാണല്ലേ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ആ 16ലേക്ക് എത്തുമ്പോ നമ്മളെ പോലുള്ളവർക്ക് സന്തോഷാണ്, നാമജപം കഴിഞ്ഞല്ലോ. അത്തരത്തിലുള്ളവർക്ക് അവർക്ക് പ്രയാസാണ്. കാരണം കഴിഞ്ഞല്ലോ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സന്തോഷിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് വിഷമം എന്താണ്? ആ 16 എത്തിയല്ലോ, അത് എണ്ണം കൂടുന്തോറും നമ്മൾ സന്തോഷിക്കും. ഇന്നത്തെ കഴിഞ്ഞു. അവർക്ക് വിഷമം എന്താണ്? അവർക്ക് പ്രയാസാണിത്, ഇന്നത്തെ കഴിഞ്ഞല്ലോ എന്നുള്ള വിഷമാണ് അവർക്ക്. നമുക്കാണെങ്കിൽ സന്തോഷാണെന്ന്. അതാണ് പറയണത് ആ പരമാനന്ദം നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ആര്? ഉത്തമനായ ഒരു വേദാന്തി എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ആ ഒരു ആനന്ദത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്? നാമം ജപിക്കുന്നത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർപുർ മാതേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. എന്താ പറഞ്ഞേ? സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവും ഇല്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പോൾ എന്താ ഭഗവാൻ പറഞ്ഞത്? നല്ലൊരു ശ്ലോകം അത്. നമ്മുടെ കർമ്മം നിർവഹിക്കാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലത്തിൽ നമ്മൾ അധികാരമില്ല. നമ്മളോട് പറഞ്ഞിരിക്കുന്ന കർമ്മം ചെയ്യാന്നല്ലാതെ ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നമുക്ക് എന്തില്ല? അധികാരമില്ല ഒരിക്കലും. കർമ്മം ചെയ്യാ, കർമ്മത്തിന്റെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല എന്ന് മാത്രല്ല, ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നമുക്ക് യാതൊരു അധികാരവും ഇല്ല. കർമ്മത്തിന്റെ ഫലം അത് ഞാൻ കാരണം കൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് കരുതരുത്. കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുത്. നമ്മുടെ കർത്തവ്യം ചെയ്യാതെ നമ്മൾ മാറാനും പാടില്ല. കർമ്മം ചെയ്തു കഴിഞ്ഞിട്ട് അതിന്റെ ഫലം ഞാൻ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു ഫലം കിട്ടിയതെന്ന് നമ്മൾ കരുതാനും പാടില്ല. കർമ്മം ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് യാതൊരു അധികാരവും നമുക്കില്ല. അപ്പൊ 3 വിഷയങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, ഒന്ന് സ്വേച്ഛാനുസൃതമായ കർമ്മം, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നത്, കർമ്മത്തിൽ നിന്നൊഴിയുക. വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക, സ്വേച്ഛാനുസൃതമായിട്ട് കർമ്മം ചെയ്യുന്നു, കർമ്മത്തിൽ നിന്നൊഴിയുക. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ സത്വഗുണത്തിലുള്ള കർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നില്ല. അതാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് അത്തരത്തിലുള്ള കർമ്മങ്ങൾ എന്തല്ല? മംഗളകരമല്ല. ഇപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നു, സ്വേച്ഛാനുസൃതമായ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ കർമ്മം ചെയ്യുന്നു, പക്ഷെ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ കർമ്മം എന്തല്ല? മംഗളകരമായിട്ടുള്ള കർമ്മമല്ല, ബന്ധനഹേതുവാകുന്നതാണത്. പിന്നെന്താ പറഞ്ഞ? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തി പൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തി മാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നു, അത് ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എന്തിലേക്ക് എത്തിക്കും? മുക്തി മാർഗത്തിലേക്കാണ് എത്തിക്കുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം. അതിന് നമ്മൾ 3 തരത്തിൽ കർമ്മം പറയാം. കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നു. ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? കർമ്മം എന്ന് പറഞ്ഞാല്. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ കർമ്മം ചെയ്താല്, പ്രവൃത്തികൾ ചെയ്യാൻ അതിനെ കർമ്മം എന്ന് പറയും. ആ ചെയ്യുന്ന പ്രവൃത്തി
ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് അകർമ്മം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ അത് അകർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്താൽ അതിന് വികർമ്മം എന്ന് പറയും. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ചെയ്യുന്നതാണ് കർമ്മം. ആ കർമ്മം ശാസ്ത്രങ്ങള് അനുസരിക്കാതെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്താൽ അതിനെ വികർമ്മം എന്ന് പറയും. ഭഗവാന് വേണ്ടി ചെയ്താൽ അതിനെ നമ്മള് അകർമ്മം എന്ന് പറയും. അപ്പൊ 3 തരത്തിൽ നമുക്ക് പറഞ്ഞു: കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞത്? കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം. കർമ്മം ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. ഇനി അടുത്തത് അകർമ്മം. ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്താൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് അകർമ്മം. പിന്നെ ഒന്നും കൂടി പറഞ്ഞല്ലോ, ഏതാണ്? ശാസ്ത്രത്തിന് വിരുദ്ധമായി ചെയ്യുന്നത് വികർമ്മം. വികർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്താല് വികർമ്മം. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മം ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ചെയ്യുന്നത് കർമ്മം. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം അകർമ്മം. ഈ അകർമ്മം എപ്പോഴും എങ്ങനെയായിരിക്കും? അകർമ്മം എപ്പോഴും എങ്ങനെയായിരിക്കും? വികർമ്മമാവും അത്. അകർമ്മം എപ്പോഴും എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്? അകർമ്മം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യാം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? ഭക്തിയോടെ ഭഗവാനിൽ ഭക്തിയോടെ. അതായത് ഭക്തിയോടെ എന്ന് മാത്രല്ല, അത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിരിക്കോ ശാസ്ത്രങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യണ്ടാവുക? പ്രകാരം ശാസ്ത്രത്തിനനുസരിച്ച് അല്ലെ? അപ്പൊ അതായത് അകർമ്മം നമ്മൾ ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? അതായത് കർമ്മം. അകർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യാം. അപ്പൊ ആ കർമ്മമായിരിക്കും നമ്മൾ എവിടെ ചെയ്യുന്നത്? അകർമ്മത്തിൽ ചെയ്യേണ്ടത്. അതായത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കും നമ്മൾ എന്ത് ചെയ്യണത്? അകർമ്മം ചെയ്യുന്നുണ്ടാവും എപ്പോഴും, അല്ലേ? പക്ഷെ വികർമ്മം ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? ശാസ്ത്രത്തിൽ പറയാത്ത പ്രകാരമാണ് നമ്മൾ വികർമ്മം ചെയ്യുക. വികർമ്മം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ അകർമ്മം ചെയ്യുന്നത് എപ്പോഴും എന്താണ്? ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയായിരിക്കും നമ്മുടെ അകർമ്മം വരുന്നത്. മനസ്സിലായല്ലോ? മൂന്നെണ്ണം ഒരിക്കൽ കൂടി ഒന്ന് പറയാം. ഹരീഷ് മാതാജി. കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. യോഗസ്ഥാ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ ചിത്തസിദ്ധ്യ സമഭൂത്വ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യണം? ജയത്തിന്റെ പരാജയത്തിനെ ഉള്ള മമത വെടിഞ്ഞിട്ട് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. അതാണ് എന്ത്? സമചിത്തത. അതാണ് യോഗം എന്ന് പറയുന്നത്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനായിട്ടുള്ള ഭഗവാനിൽ ഏകാഗ്രീകരിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് യോഗം എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് എന്ത്? യഥാർത്ഥ യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് യോഗായുക്തനായിരിക്കാനായിട്ടുള്ള വഴി എന്താണ്? അപ്പോ ഒന്നുകിൽ ഭഗവാന്റെ സേവകനാവുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായിട്ടിരിക്കാനുള്ള ഒരു വഴി, പ്രവർത്തിക്കാനുള്ള വഴി എന്താണ്? ഒന്നുകിൽ ഭഗവാന്റെ സേവനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. അങ്ങനെയാണ് നമുക്ക് കൃഷ്ണാവബോധത്തോടെ യോഗായുക്തനായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു വഴി പറയുന്നത്. ഭഗവാന്റെ സേവകനാവുക, ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാവുക. ഭഗവാൻ ഇഷ്ടം എപ്പോഴും എങ്ങനെയാണ്? ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. ദൂരേണ ഹെവ്യരം കർമ്മ ബുദ്ധി യോഗാധനഞ്ജയ പുത്രമന്യച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണെന്ന് പറയണം. അപ്പോൾ എന്താ പറയണത്? ധനഞ്ജയ അർജുനനോട് പറയാണ്, ജുഗുപ്താസഹമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിയുടെ സേവനത്താൽ നമ്മൾ മാറ്റി നിർത്തുക. അങ്ങനെ ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്?
കൃപണന്മാരാണ്. കൃപണൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മൾ നേരത്തെ പഠിച്ചു. കൃപണൻ ആരാണ്? സ്വാർത്ഥന്മാർ. ഉം? സ്വാർത്ഥരാണ്. പിശുക്കൻ. ാണ് അല്ലെ, പിശുക്കനാണെന്ന് പറഞ്ഞു. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മൾ വീണ്ടും ഇവിടെ തന്നെ ജനിക്കാന്നാണ് അർത്ഥം. അപ്പൊ നമ്മളെ ഈ ശരീരം കിട്ടിയിട്ട് നമ്മളത് യഥാർത്ഥത്തിൽ ഉപയോഗിക്കാത്തവരാണ് ആര്? കൃപണൻ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ അവിടെ ഫലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് നടക്കുന്നില്ല? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മളവിടെ ചെയ്യുന്നില്ല. അതാണ് തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവ് പുറത്തുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ അതാണ് അവിടെ പറഞ്ഞത് അകൃപണന്മാരെന്ന് പറയാൻ കാരണം, ഒരു കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ, അതായത് നമ്മൾ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാതെ നമ്മള് ജീവിതം ഉപയോഗിച്ച് മരിച്ചു പോകുന്നവര്. അപ്പൊ നമ്മുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് എന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയവര് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത്. എന്താണ് ജീവാത്മാക്കളുടെ ഭക്തിയുടെ സേവനം? കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിച്ച് ജീവിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരിക്കുക. അപ്പൊ കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സർവശക്തികൾ ഉപയോഗിച്ച് ജീവിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ജീവിതത്തിലെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ബുദ്ധിയുക്തോ ജഹാതീക ഉപേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗ യുജ്യസ്യ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ എന്ത് സാധിക്കും? നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭക്തിയോടുകൂടി പ്രവർത്തിക്കുക. അങ്ങനത്തെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്തിൽ തന്നെ നമുക്ക് നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനും സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? യോഗത്തിനായി യത്നിക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് യത്നിക്കുക. അപ്പൊ യോഗം എന്ന് പറയുന്നത് കർമ്മ കുശലതയാണ് എന്ന് പറയുന്നത് യോഗം എന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാം? ഭഗവാന് വേണ്ടിയിട്ട്. സർവ്വവിധനെയും കൃഷ്ണനും ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക. അപ്പോൾ എന്താ പറയുന്നത്? കർമ്മം ചെയ്യാം, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മള് എല്ലാവിധ കർമ്മങ്ങളും ആർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കർമ്മ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളെ ശുദ്ധീകരണത്തിന് സഹായിക്കുന്ന എന്താണ്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? കർമ്മത്തിന്റെ ഫലങ്ങളില്ല. അങ്ങനെ പ്രവർത്തിക്കാനാണ് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്താമനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്തി നാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്ക് ഉപരിയായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്ത് സാധിക്കാണ്? ഋഷീശ്വരന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത് സേവനത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് നമുക്ക് ഉണ്ടാകുന്നത്? ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മോചനം ലഭിക്കാനും നമുക്ക് സാധിക്കും. ചെയ്യുന്ന കർമ്മം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ. യഥാ തേ മോഹ കലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്താസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനരായിരിക്കണം. അപ്പൊ എന്താ പറയുന്നത്? ബുദ്ധി നമ്മളെ വ്യാമോഹം എന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ഉദാസീനനായി തീരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഒരേപോലെ ആയിട്ട് തന്നെ തോന്നും. രണ്ടും ശ്രുതി വിപ്രതിപന്നാത്തെ യഥാസ്യാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. എപ്പോഴാണോ നമ്മുടെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്കുകൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത്, അപ്പൊ നമുക്ക് എന്ത് സാധിച്ചു? ദിവ്യാവബോധം കൈവരിക്കാൻ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാ
സ്ഥിഗാതീം കി പ്രഭാഷേതേ കിമാ സീത പ്രചേതകീം. അർജുനൻ ചോദിച്ചു, അപ്പൊ അല്ലയോ കൃഷ്ണ, ഇവിടെ സ്ഥിതപ്രജ്ഞനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, അപ്പൊ ഇനി എന്താ ചോദിക്കുന്നത്? അല്ലയോ കൃഷ്ണ, ബോധസ്ഥിതനായ ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്, അദ്ദേഹത്തിന്റെ സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടാ സ്ഥിത പ്രജ്ഞസ്തദോച്യതേ. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകളെ നീ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തികൾ ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ ആഗ്രഹങ്ങള് അത് ത്യജിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സ് ശുദ്ധീകരിക്കുക, ആത്മാവിൽ തന്നെ നിലകൊള്ളുക, അങ്ങനെ ചെയ്യുന്ന വ്യക്തി ആരാണ്? സ്ഥിതപ്രജ്ഞനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും, അതിനെ മുഴുവനും നമ്മൾ ത്യജിക്കുക. ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ദുഃഖേഷു അനുദിഗ്മന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിത ധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ നമുക്ക് എന്ത് വരുന്നില്ല? മനസ്സ് പ്രക്ഷുബ്ധമാകുന്നില്ല. അപ്പൊ ദുഃഖത്തിൽ നമുക്ക് അധികം ദുഃഖിക്കുന്നില്ല, സന്തോഷം വരുമ്പോ അധികം സന്തോഷിക്കുന്നില്ല. പിന്നെ ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായിട്ടിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ത്രിവിധ ക്ലേശങ്ങൾ. ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നമുക്ക് എന്ത് വരുന്നില്ല? മനസ്സ് പ്രക്ഷുബ്ധനാവില്ല. എന്താണ് ത്രിവിധ ക്ലേശങ്ങൾ? നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? രാഗം, ഭയം, ക്രോധം. അല്ല, രാഗം, ഭയം, ക്രോധം അല്ല, പറഞ്ഞിട്ടില്ല. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 തരത്തില് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന 3 തരം ക്ലേശങ്ങളാണ് പറയുന്നത്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. 3 തരം ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. ഏതൊക്കെയാണത്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം എന്ന് പറയാം. 3 തരം ക്ലേശങ്ങളെ. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. കിട്ടിയോ? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് 3 തരത്തിലുള്ള ക്ലേശങ്ങള് നമ്മൾ അനുഭവിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തില്. ആധ്യാത്മിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മളെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ നമുക്ക് ഉണ്ടാവുന്ന ക്ലേശങ്ങളാണ്. അതായത് നമുക്ക് വരുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാവില്ല, രോഗങ്ങളൊക്കെ സംഭവിക്കുന്നതൊക്കെ ആധ്യാത്മികത്തിൽ വരുന്നതാണ്. പിന്നെ ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട്, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാകാവുന്ന ക്ലേശങ്ങളാണ് എന്ത്? ആദി ഭൗതികം. നമ്മള് ശത്രുക്കളെ കൊണ്ടുണ്ടാവുന്നത്, മറ്റുള്ള മൃഗങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാവുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയാം. ആദി ദൈവികം എന്ന് പറഞ്ഞാല് ദേവന്മാരെ കൊണ്ട് അല്ലെങ്കിൽ പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്? ആദി ദൈവികം എന്ന് പറയുന്നത്. അതായത് വെള്ളപ്പൊക്കം, മഞ്ഞ് ഉരുൾപൊട്ടല്, അങ്ങനെ കുറെ സംഭവങ്ങളില്ലേ, അതൊക്കെ എന്ത് വരുന്നതാണ്? ഇപ്പൊ പ്രപഞ്ചത്തിൽ ഈ ഭൗതിക പ്രകൃതിയിൽ സംഭവിക്കുന്ന മഴ, അതൊക്കെ വരാം. അതൊക്കെ എന്തിൽ വരാം? ഈ ആദി ദൈവികത്തിൽ വരാം. 3 തരത്തിലുള്ള ക്ലേശങ്ങള് ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഒന്നാമത്തേതിൽ എന്താണ്? ആധ്യാത്മികം. ആധ്യാത്മികം അതെന്താണ്? ശരീരം കൊണ്ട് മനസ്സുകൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങൾ. അതായത് നമുക്ക് അസുഖങ്ങളൊക്കെ വരുന്നതൊക്കെ ആധ്യാത്മികമാണ്. അത് പിന്നെ ആദി ഭൗതികം, ആദി ദൈവികം. ഭൗതികം എന്ന് വെച്ചാല് ഈ പ്രപഞ്ചത്തില് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. ദൈവികം എന്ന് പറഞ്ഞാല് ഈ പ്രകൃതി കൊണ്ടുണ്ടാക്കുന്ന, മറ്റേത് ദേവന്മാരൊക്കെ ഉണ്ടല്ലോ, അത് അവരെ കൊണ്ടൊക്കെ ഉണ്ടാകാം. അതായത് വെള്ളപ്പൊക്കം, മഴ കൊണ്ടുണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിയിൽ എന്തൊക്കെ ഉണ്ടാവും? ഉരുൾപൊട്ടല്, വെള്ളപ്പൊക്കം, അങ്ങനെ പല പല സംഭവങ്ങൾ ഉണ്ടാവല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്? 3ാമത്തെ ആദി ദൈവികം എന്ന് പറയുന്നത്. യാ സർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെ അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. അപ്പൊ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതായാലും ചീത്തയായും എന്തായാലും ഒന്നും ബാധിക്കുന്നില്ല, അതിനെ പുകഴ്ത്തുന്നില്ല, പുച്ഛിക്കുന്നില്ല. അങ്ങനെയുള്ളവനാണ് എന്ത്? യഥാർത്ഥ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനെന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭൗതിക പരിവർത്തനങ്ങളുടെ അസ്വസ്ഥനാകാത്ത, നന്മ തിന്മകളുടെ ബാധ ഏൽക്കാത്ത ഭക്തൻ കൃഷ്ണാവബോധത്തിൽ ഉറച്ചവനാണെന്ന് പറയാം.
കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുന്നില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ ഭഗവാനിൽ ഉറച്ചു നിൽക്കുക. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയെ എവിടേക്ക് എത്തിക്കും? അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന് പറയാം. യഥാ സംഹരതേ ചായം കുർമോ ഗാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ ആരാണ്? എപ്രകാരമാണോ ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതേപോലെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കാൻ സാധിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ഇച്ഛാനുസാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് യോഗിയുടെയും ഭക്തന്റെയും ആത്മീജ്ഞാനിയുടെയും ലക്ഷണമാണ്. അതായത് ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അതാണ് യോഗിക്കും ഭക്തനും ആത്മജ്ഞാനിക്കും സാധിക്കുന്നത്. സുഖാനുഭോഗങ്ങൾ ചുരുക്കി വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവരെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ആമയെ ഉദാഹരണം പറഞ്ഞാൽ ആമ എപ്രകാരമാണോ ഉള്ളിലേക്ക് വലിയുന്നത്, അതുപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുക. അതാണ് ആര്? ഒരു സ്ഥിതപ്രജ്ഞന്റെ അല്ലെങ്കിൽ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനിയുടെ അല്ലെങ്കിൽ ഒരു യോഗിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിച്ചു വെക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തും, അല്ലാത്ത സമയങ്ങളിൽ ഉൾവലിച്ചു വെക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതാണ് അർജുനൻ ലഭിക്കുന്ന ഉപദേശം. അപ്പൊ ഇവിടെ അർജുനനോട് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവിടെ അർജുനന് കൊടുക്കുന്ന നിർദ്ദേശം. വിഷയാവിനിവർത്തന്തെ എന്നല്ലേ? ഒരു മിനിറ്റ്. വിനിർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. ഇവിടെ എന്താ പറഞ്ഞ? വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നമുക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിലും ആത്മാവ് എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകും. അപ്പൊ നമ്മള് വിഷയസുഖങ്ങളിലുള്ള താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? പതുക്കെ ഉന്നതമായ രുചി അനുഭവിക്കാൻ സാധിക്കും. അപ്പോ സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അത് നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടന്നാലേ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ അനുഭൂതിയിൽ നിന്ന് വിരമിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണൻ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വരുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആസക്തി വന്നു കഴിഞ്ഞാൽ, ആസ്വദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഈ ഭൗതിക ലോകത്തിലെ പദാർത്ഥങ്ങൾ, ജഡപദാർത്ഥങ്ങളിൽ ഒന്നിലും നമുക്ക് എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിച്ചു പോകും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന എന്താണ്? മറ്റുള്ള വിഷയങ്ങളൊക്കെ തുച്ഛ വിഷയങ്ങളായിട്ട് മാറാണ്. അങ്ങനത്തെ വിഷയങ്ങളിലുള്ള ആസക്തി നമ്മുടെ തന്നെത്താനെ ഇല്ലാതാവുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्ण. ഹരേ കൃഷ്ണ. ഇന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലെ? ഇന്നലത്തെ അത്രയും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വരുന്നുണ്ട്. മാതാജി, ഞാൻ ഒരു ഗ്രൂപ്പിൽ ഇല്ലാന്ന് പറയുന്നു. ഇന്ദു മാതാജി. മാതാജിനെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞു ഗ്രൂപ്പിലില്ല. മാതാജി 6:30 ബാച്ചിലായിരുന്നു. 6:30 ബാച്ചിലാണ് മാതാജി ഉണ്ടായിരുന്നത്. അതുകൊണ്ടാ. ക്വസ്റ്റ്യൻസ് നമ്മൾ ഏതുവരെ നോക്കിയിട്ടുണ്ടായിരുന്നത്? സ്വധർമ്മൊക്കെ പറഞ്ഞു. 11 വരെ.
11 വരെ നോക്കിയിട്ടുള്ളൂ അല്ലെ നമ്മള്? ബാക്കിയുള്ള നമ്മള് ഇട്ടുണ്ടായിരുന്നില്ല അല്ലെ? ഓക്കെ, 12ാമത്തെ ക്വസ്റ്റ്യൻ. ക്ഷത്രിയൻ എന്നാൽ എന്താണ്? ഇന്നത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ കവർ ചെയ്തിട്ടില്ല. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ആരാണ്? ഓർമ്മയുണ്ടോ? ക്ഷത്ത് എന്ന് വെച്ചാല് മുറിവേൽക്കുക അല്ലെ? ത്രായതെ രക്ഷപ്പെടുത്തുക. എന്താണ് മീനിങ്? രക്ഷിക്കുന്നവൻ, മുറിവിൽ നിന്ന് രക്ഷിക്കുന്നവൻ. അതായത് പ്രജകളെ മുറിവിൽ നിന്ന് രക്ഷിക്കുന്നവൻ, ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ആര്? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല്. 2 തരത്തിലുള്ള സ്വധർമ്മം ഏതൊക്കെയാണ്? പറഞ്ഞോ. പ്രമാണം അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? സ്വധർമ്മം ഭൗതിക ലോകത്തിൽ ശരീരം കൊണ്ടുള്ള ബന്ധങ്ങൾ ചെയ്യണം. നമുക്ക് മനസ്സിലാവുന്ന രീതി പറഞ്ഞു. അത് വായിക്കേണ്ട മാതാജി, അല്ലാതെ പറഞ്ഞു. സ്വധർമ്മം എന്താണ്? സ്വധർമ്മം 2 തരം സ്വധർമ്മത്തില് 2 തരത്തിലുള്ള സ്വധർമ്മം. ആ കൺസെപ്റ്റ് മനസ്സിലായോ നിങ്ങൾക്ക് എന്താണെന്നുള്ളത്? ഇന്നലെ പറയേണ്ടതായിരുന്നു. ഇന്നലെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല നമ്മള്. അറിയാവുന്നവരൊന്ന് പറഞ്ഞേ. കിട്ടുണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറയട്ടെ ഒന്നും കൂടി. അതായത് സ്വധർമ്മം നമ്മൾ പറഞ്ഞു, 2 സ്വധർമ്മം. ഒന്ന് എന്താണ്? വർണ്ണാശ്രമ ധർമ്മത്തിലും പറഞ്ഞു, ആത്മീയമായിട്ടും പറഞ്ഞു, ഭൗതികമായിട്ടും പറഞ്ഞു അല്ലെ? ഇന്നലെ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട് അങ്ങനെ സ്വധർമ്മത്തെ കുറിച്ച്? ആത്മീയമായിട്ടും ഭൗതികമായിട്ടും. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലും നമുക്ക് ധർമ്മമുണ്ട്, ആത്മീയ പ്രപഞ്ചത്തിലും നമുക്ക് ധർമ്മമുണ്ട്. 2 സ്ഥലത്ത് എന്തുണ്ട്? സ്വധർമ്മം 2 തരത്തിൽ പറഞ്ഞു. ആ ഒന്നാമത്തെ സ്വധർമ്മം എന്ന് പറഞ്ഞത് വർണ്ണാശ്രമ ധർമ്മത്തിൽ. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോ 4 വർണ്ണങ്ങളുണ്ട്, 4 ആശ്രമങ്ങളുണ്ട്. നമ്മൾ ആ 4 വർണ്ണങ്ങൾ അനുസരിച്ചും 4 ആശ്രമങ്ങൾ അനുസരിച്ചും നമ്മൾ എന്ത് വേണം? നമ്മൾ ധർമ്മം ചെയ്യണം. 4 വർണ്ണങ്ങൾ അനുസരിച്ചും 4 ആശ്രമങ്ങൾ അനുസരിച്ചും ധർമ്മം ചെയ്യണം. നമ്മളിപ്പോ ഈ സ്വധർമ്മം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോ ഇപ്പൊ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ? ബ്രഹ്മചര്യം. 4 വർണ്ണങ്ങൾ, അത് ആശ്രമല്ല. വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യ, ശൂദ്രൻ അല്ലെ? ഇപ്പൊ നമ്മള് ഒരു ബ്രാഹ്മണന്റെ സ്വധർമ്മം എന്താണ്? മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുക അല്ലെ? ഇപ്പൊ ക്ഷത്രിയനാണെങ്കിൽ യുദ്ധം ചെയ്യുക, മറ്റുള്ളവരെ രക്ഷിക്കുക. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ധർമ്മമുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടതാണ് എന്തില്? സ്വധർമ്മത്തില്. ഭൗതിക പ്രപഞ്ചത്തിലാവുമ്പോ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ആ ധർമ്മം നമ്മൾ ചെയ്യണം. പിന്നെ 4 ആശ്രമത്തിലും പറയുന്ന ധർമ്മങ്ങളുണ്ട്. ആശ്രമം ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥ, സന്യാസം. അപ്പൊ അതിലൊരു ഗൃഹസ്ഥനാണെങ്കിലോ, ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് ആ ഗൃഹസ്ഥന് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, സഹോദരങ്ങളുണ്ട്. അതായത് ഒരു ഭർത്താവായിട്ടും മകനായിട്ടും സഹോദരനായിട്ടും എന്തൊക്കെ ബാധ്യതകളുണ്ട് അത് മുഴുവൻ സമൂഹത്തിനോടുള്ള ബാധ്യതകളുണ്ട്. ഇതൊക്കെ ചെയ്യാൻ ആര് ബാധ്യസ്ഥനാണ്? അത് അവരുടെ ധർമ്മമാണ്. അതാണ് നമ്മൾ പറഞ്ഞത് സ്വധർമ്മം 2 തരത്തില്. ഒന്ന് ഭൗതികമായിട്ടുള്ളത്. ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ നിൽക്കുമ്പോ നമ്മളെ സ്വധർമ്മം എന്താണ്? ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇത് പക്ഷെ എവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് ഈ സ്വധർമ്മം? കാരണം നമ്മളോട് ഇപ്പൊ നേരിട്ട് നമ്മളെല്ലാവരും എങ്ങനെയാണ്? എല്ലാവരും നമ്മളെ സുഖങ്ങളും നമ്മുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നവരാണ്. നമ്മൾ ഭാഗവതത്തിൽ എന്ന് പറഞ്ഞു അല്ലെ? നമ്മുടെ വിചാരം എന്താണ്? നമുക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ്. അപ്പൊ നമ്മളോടിപ്പോ ഒന്നും കിട്ടാതെ ഭഗവാനെ മാത്രം സേവിക്കാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല. നമ്മൾ ആരും ചെയ്യില്ല. അപ്പൊ എന്താണ്? നമുക്ക് ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾ തന്നിരിക്കുന്നത് നമ്മളെ ധർമ്മമാണെന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യും. ഇപ്പൊ നമ്മളത് ചെയ്തുകൊണ്ട് നമ്മൾ പതുക്കെ എന്തിലേക്ക് കടക്കാണ്? അതിലൂടെ ആ വർണ്ണാശ്രമ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിലേക്ക് കയറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്വധർമ്മം, ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ സ്വധർമ്മം എന്ന് പറയുന്നത് എന്താണ്? വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത്. അതാണ് ഒരു സ്വധർമ്മം. അത് മനസ്സിലായ എല്ലാവർക്കും ഇപ്പോ? ഇനി സ്വധർമ്മം ചെയ്ത് നമുക്ക് എന്താണ്? ആത്മീയ പാതയിലേക്ക് കടക്കുമ്പോ നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറും? അവിടെ ആത്മീയമായിട്ടുള്ള ധർമ്മമായിട്ട് മാറും. ആ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോ അവിടത്തെ നമ്മുടെ സ്വധർമ്മം എന്താണ് വരുന്നത്? ആത്മീയ ലോകത്തിലേക്ക് കടന്ന അവിടത്തെ സ്വധർമ്മം നമുക്ക് കാരണം അവിടെ ഭൗതിക ലോകം കഴിഞ്ഞ് ആത്മീയ ലോകത്തിലേക്ക് കിടന്ന് അവിടെ ആരെ സേവിക്കാനുള്ളതാണ്? നമുക്ക് ഭഗവാനെ സേവിക്കാം. അവിടെ നമുക്ക് ഒരേ ഒരു ധർമ്മം വരുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം മാത്രം. അപ്പൊ 2 തരത്തിലുള്ള സ്വധർമ്മം നമുക്ക് പറയാം. ഒന്ന് ഈ ഭൗതിക ലോകത്തിലുള്ള സ്വധർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഈ ശരീരബോധത്തിൽ
ചെയ്യുമ്പോൾ ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളാണ് അവിടെ പറയുന്ന സ്വധർമ്മം. അത് ചെയ്ത് ചെയ്ത് നമുക്ക് പതുക്കെ നമ്മൾ എന്തിലേക്ക് കിടക്കും? പാതയിലേക്ക്. അപ്പൊ നമ്മൾ എവിടേക്ക് മാറും? ആത്മീയ ലോകത്തിലേക്ക് കടന്നു. ആത്മീയ ലോകത്തിലേക്ക് കടന്നപ്പോ ഇവിടെ നമ്മളെ സ്വധർമ്മം എന്തായിട്ട് മാറി? ഭഗവാന്റെ സേവനം. ഇപ്പൊ മനസ്സിലായോ ഇത് രണ്ടും? ക്ലിയർ ആയോ? യാദൃശ്ചികമായി യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം എന്താണ്? സ്വർഗ്ഗകവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. കവാടം അവർക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക അല്ലെ, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ല, നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ ഒന്നും നോക്കാതെ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്താൽ പാപമേൽക്കേണ്ടി വരില്ല. നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? ഇപ്പൊ ഇന്ന് പഠിച്ചത് എന്താണ്? ഭക്തിയോഗം, ഭക്തിയുടെ സേവനം. അവിടെ എന്തില്ല? നഷ്ടവും ലാഭവും ഇല്ല അല്ലെ. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നഷ്ടവും ലാഭം ഉണ്ടോ? ഇല്ല. നമ്മള് ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു. അപ്പൊ അവിടെ നഷ്ടവും ലാഭവും നമ്മൾ നോക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. അവിടെ ലാഭം എന്നല്ല ലോഭം എന്നാണ് പറഞ്ഞത്, അങ്ങനെയല്ലേ? ഇല്ല മാതാജി, നഷ്ടമോ ലാഭമോ അതില് മിസ്റ്റേക്ക് പറ്റിയതാണ്. ലോഭമോ ലാഭം എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടല്ലോ. എവിടെ? ഇപ്പൊ ഇതില് നമുക്ക് ഭക്തി ഇത് ചെയ്യുമ്പോ ലോഭം നോക്കുന്നില്ല മാതാജി. നമ്മൾ ആഗ്രഹിക്കാത്ത പ്രവർത്തനമാണ്, നഷ്ടവും ലാഭവും ഇല്ലാത്ത പ്രവർത്തനമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണല്ലേ? ആ ഭക്തിയുടെ സേവനത്തിൽ ഒരിക്കലും നമുക്ക് നഷ്ടവും ലാഭവും ഇല്ല, ദോഷം ഒന്നുമില്ല. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യുന്നതായിട്ട് കമ്പയർ ചെയ്യരുത് ഇതൊന്നും. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനമല്ല. ഭഗവത്ഗീതയില് നോക്കാൻ പാടില്ല അല്ലേ മാതാജി? ഭഗവത് സേവനം എന്ന് പറഞ്ഞാൽ, ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ നഷ്ടവും ലാഭവും ഇല്ലാത്തതാണ്. എല്ലാം ഭഗവാനിൽ അർപ്പിക്കുക. അതെ, ഭഗവാന്റെ സന്തോഷം മാത്രമേ ഉള്ളൂ, അതിന്റെ വേറെ ഒന്നും ചിന്തിക്കില്ല. അതായത് ഭഗവാൻ നമുക്ക് എന്തെങ്കിലും തന്നാൽ പോലും നമ്മൾ അതുപോലും വേണ്ട, നമുക്ക് എന്ത് മാത്രം മതി, ഭക്തിയുടെ സേവനം മതി എന്ന് മാത്രം നമ്മൾ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണത്. അവിടെ നമുക്ക് ഒന്നും വേണ്ട. ഭഗവാൻ നമുക്ക് തന്നാൽ പോലും നമുക്കത് വേണ്ട. അതാണ് ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സിറ്റുവേഷൻ. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ചിന്തിക്കരുത്. കാരണം നമ്മള് ഭക്തൻ പോലും ആയിട്ടില്ലല്ലോ നമ്മൾ. അപ്പൊ ബാക്കി പിന്നെ ഭക്തിയുടെ സേവനം അതിന്റെ അപ്പുറത്തല്ലേ. നമ്മളിപ്പോ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരല്ല എല്ലാവരും. അതെ അതെ. ഭക്തിപൂർവം ഭഗവത് ഇനി നഷ്ടം എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല? ചെയ്യുന്നവർ മാതാജി ഊഹിച്ചു പറയും. അത്യാസക്തരായവർ. എങ്ങനെയാണ് എന്താ പറഞ്ഞ ഭോഗൈശ്വര്യ പ്രസക്താനം അതല്ലേ പറഞ്ഞ ശ്ലോകം? ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഭോഗൈശ്വര്യ പ്രസക്താനം, അത് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇതേ ശ്ലോകം എന്താണ് ചോദ്യം? ഭഗവത് സേവനം എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല? സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് അല്ലേ? അപ്പൊ അതായത് ഭൗതിക ഐശ്വര്യ സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? ഗുണങ്ങളാണ്. ത്രിഗുണങ്ങള്, 3 ഗുണങ്ങളായിരുന്നു. ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? ഉത്തമനായ വേദാന്തി ഭഗവാന്റെ നാമജപത്തില് ഭഗവത് നിങ്ങളൊന്നും കേട്ടില്ലെന്ന് പറഞ്ഞത്? ഞാനിങ്ങനെ പറഞ്ഞോണ്ട് പോയോ? ഒന്നും കേട്ടില്ല? കിട്ടുന്നില്ലേ? നാമം ജപിക്കുമ്പോൾ പരമാനന്ദം ലഭിക്കുന്ന വ്യക്തിയാണ് ആര്? വേദാന്തി എന്ന് പറയുന്നത്, ഉത്തമനായ വേദാന്തി. ജീവാത്മാക്കളുടെ ശരിയായ പദം, പ്രവർത്തന പദം ഏതാണ്? ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം സേവനമാണോ? എനിക്കറിയില്ല, നോക്കേണ്ടി വരുന്നത്. എന്താണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം? സാക്ഷാത്കാരാണോ? ഭക്തിയുടെ സേവനം ചെയ്യുന്നു. സ്വരൂപ കൃഷ്ണ നിത്യദാസ്.
ഭഗവാന്റെ നിത്യദാസരാണ്. എന്താ പറഞ്ഞ അതിൽ പറഞ്ഞ വേർഡ് എക്സാക്ട് വേർഡ് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്തെങ്കിലും. ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. എന്താണ് മാതാജി ഭക്തിയുത സേവനം? ഭഗവാന്റെ മൂലസ്വരൂപവും ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. 149 പേജിൽ കിടക്കും. 49ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലുണ്ട്. അതാണോ എന്തോ ക്ലാസ്സിൽ പറഞ്ഞു പോയിണ്ടായിരുന്നില്ല അത്? ക്ലാസ് പറഞ്ഞ പോയിന്റ് തന്നെ. സെന്റൻസ് 39 കർമ്മങ്ങളെല്ലാം ഭക്തി 49 അകറ്റി നിർത്തുക. 49 അതില് ഭാവാർത്ഥം നോക്കി നോക്കൂ. ഭഗവാന്റെ നിത്യദാസമാണ്. അതാണ് ബോധത്തോടുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം അല്ലെ? ഭക്തിയുത സേവനാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് ഭക്തിയുത സേവനമാണ്. ഓക്കെ. 49 ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുമ്പോഴാണ് ആരാകുന്നത്? ഒരു വ്യക്തി സ്ഥിതപ്രജ്ഞനാകുന്നത്. വിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? വിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദിദൈവികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. ആധ്യാത്മികം എന്ന് വെച്ചാല് ശാരീരികവും മാനസികവുമായിട്ട് പ്രശ്നങ്ങള്. ആദിഭൗതികം മറ്റു ജീവജാലങ്ങളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ആദിദൈവികം. ആദിദൈവികം അങ്ങനെ 3 അപ്പൊ ത്രിവിധ ക്ലേശങ്ങള്. നമ്മുടെ 4 ദുരിതങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ അനുഭവിക്കുന്ന 4 ക്ലേശങ്ങൾ വേറെ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന 4 ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മയുണ്ടോ? ജന്മ, മൃത്യു, ജര, വ്യാധി. ജനനം, മരണം, വാർദ്ധക്യം, രോഗം അല്ലെ? ഇതിനെ മാറ്റാൻ നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ഈ 4 കാര്യങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്ന 4 ദുരിതങ്ങൾ. ജന്മ, മൃത്യു, ജര, വ്യാധി.